नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिन् इति नामिने। नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदया नगरग्रामतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. നമ്മള് പുതിയ പേരുണ്ട് അല്ലേ? അപ്പോ നിങ്ങൾക്കിപ്പോ അധ്യായം 6 മുതൽക്കാണ് ഭക്തിരസാമൃത സിന്ധുവിൽ ക്ലാസ് കിട്ടുക. അതുകൊണ്ട് പ്രശ്നമാക്കണ്ട. ഇതൊരു ബോണസ് ആയിട്ട് കണക്കാക്കിയാൽ മതി. അടുത്തതായിട്ട് നമ്മൾ പുതിയ 3 ബുക്സ് ആദ്യം എടുക്കുമ്പോൾ മുഴുവൻ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ ഇതുവരെ പഠിച്ചത് ഞാൻ ചെറുതായിട്ട് ഒന്ന് പുതിയ ആളുകൾക്ക് വേണ്ടി പറയാം. ഇപ്പോ ഈ ഭക്തിരസാമൃത സിന്ധു എന്നുള്ളത് ഒരു കടല് തന്നെയാണ്. എങ്ങനെയാണ് ഈ ഭക്തിരസം എന്നുള്ള അമൃതം അതെങ്ങനെ ആസ്വദിക്കണം അതറിയാൻ ഒരു കടൽ പോലെയാണ് അത്. അതിൽ മുങ്ങിയിട്ട് ഒരു തുള്ളി നമ്മൾക്ക് ലഭിച്ചാൽ പോലും അത് വർത്താണ് നമുക്ക്. അത് ബാക്കി എല്ലാ ആനന്ദത്തിനേക്കാളും ബാക്കി എല്ലാ ഭൗതിക രസത്തിനേക്കാളും ഒക്കെ എത്രയോ മടങ്ങ് കൂടുതലാണ് ആ ഒരു തുള്ളി ഭക്തിരസ അമൃതം എന്നുള്ളത്. അപ്പൊ ആ കടലിന് 4 ഭാഗങ്ങളുള്ള പോലെ തന്നെ ഇതിലും പൂർവഭാഗമാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. 19 അധ്യായങ്ങളാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അധ്യായം 1 ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകൾ നമ്മൾ കാണുന്നുണ്ട്. ക്ലേശാഗ്നി, സുഭഗ, അങ്ങനെയൊക്കെ, സുദുർലഭ, ശ്രീകൃഷ്ണ ആകർഷണി എന്നൊക്കെ അങ്ങനെ നമ്മൾ കണ്ടു. ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകൾ. 2-ലാണെങ്കിലോ സാമാന്യ ഭക്തിയെ കുറിച്ച് പറഞ്ഞു, സാധനാ ഭക്തിയെ കുറിച്ച് പറഞ്ഞു. സാധനാ ഭക്തി 2 വിധമുണ്ട്. വൈദ്യ സാധനാ ഭക്തിയും രാഗാനുഗ സാധനാ ഭക്തിയും. ഭഗവാന്റെ കാരുണ്യം, ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ ഏറ്റവും ആദ്യത്തില് ആരംഭം കുറിക്കുന്നത്. ഭഗവാനില് നമുക്ക് ആകർഷണം ഉണ്ടാവുന്നത്. പിന്നീടാണ് നമ്മൾ ഭക്തിയില് പുരോഗമിക്കുന്നത്. വേദങ്ങളില് ആണല്ലേ എല്ലാ ജ്ഞാനവും ഉള്ളത്. അങ്ങനെ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം, ശാസ്ത്രത്തിൽ വിശ്വാസം ഉണ്ടാവണം. അപ്പൊ ഭക്തര് തന്നെ 3 തരം ഉണ്ട് എന്നാണ്. വിശ്വാസവും അറിവും ഒക്കെ അനുസരിച്ചിട്ട് 3 തരം ഭക്തരുണ്ട്. ആരൊക്കെയാണ്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അങ്ങനെ പിന്നെ നമ്മൾ കണ്ടു 5 തരം മുക്തിയുണ്ട്. അപ്പോ ഭക്തനാണെന്നുണ്ടെങ്കിൽ മുക്തിയൊന്നും അല്ല ആഗ്രഹിക്കുക. മുക്തിയോ അല്ലെങ്കിൽ ഭുക്തി, ഭൗതികമായിട്ടുള്ള ഇച്ഛയോ ഒന്നും ഒരു ഭക്തനെ സ്വാധീനിക്കുന്നില്ല. 5 തരം മുക്തികളുണ്ട് എന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. പിന്നെ വൃന്ദാവനത്തിലെ ഭക്തരെ കുറിച്ച് പഠിച്ചു അല്ലെ. അവര് വൈകുണ്ഠത്തിൽ പോലും വരാൻ അവര് ആഗ്രഹിക്കുന്നില്ല അല്ലെ. വൈകുണ്ഠത്തിലെ ഭക്തരോ വൃന്ദാവനത്തിൽ ചെല്ലാൻ അവർക്ക് മോഹാണ് അല്ലെ.
ആരാണ് അങ്ങനെ മോഹിക്കുന്നത്? ലക്ഷ്മി ദേവി വൈകുണ്ഠത്തിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഈ വൃന്ദാവനവാസികളോ പല സ്ഥലത്ത് പോയി നോക്കി ഏറ്റവും നല്ലത് വൃന്ദാവനം, ഗോലോക വൃന്ദാവനം തന്നെ എന്ന് അവര് മനസ്സിലാക്കി. ഗോപകുമാരന്റെ കഥ നമുക്കറിയാം. പോലെ വൃന്ദാവന കൃഷ്ണന് 4 പ്രത്യേകതകളുണ്ട് നമ്മൾ മനസ്സിലാക്കി. ഏതൊക്കെയാണ്? വേണുമാധുരി, രൂപമാധുരി, ലീലമാധുരി, പ്രേമമാധുരി, അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ കണ്ടു. 5-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടത് ശുദ്ധ സേവനം. അത് എല്ലാവർക്കും ചെയ്യാം. വർണ്ണാശ്രമ ധർമ്മമോ കുലമോ സമൂഹമോ ഒന്നും പ്രശ്നമാക്കണ്ട. ഭക്തിയുത സേവനം അത് എല്ലാവർക്കും സാധ്യമാവുന്നത് തന്നെയാണ് എന്ന് കണ്ടു നമ്മള്. ഇനി നമ്മള് 6-ാമത്തെ അധ്യായത്തില് എങ്ങനെ ഭക്തി സേവനം ചെയ്യണം എന്നാണ് പഠിക്കുന്നത്. ഭക്തിക്ക് വേണ്ട 64 പ്രക്രിയകള് വിവരിക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. ഭക്തിക്ക് വേണ്ട 64 കാര്യങ്ങളാണ്. അധ്യായം 6 ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം എന്നാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അധ്യായം 1 ശുദ്ധമായ വികസന സേവനത്തിന്റെ സവിശേഷതകള്. ശുദ്ധമായ ഭക്തി സേവനം വളരെ ഉദാത്തവും സംതൃപ്തിദായകവുമാണ്. കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തർക്ക് ആ സേവനമല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല. സാലോക്യ വിമോചനം പോലും, അല്ലെ, മുക്തി പോലും ആവശ്യമില്ല. 2-ാം ലഹരി സാധനാഭക്തി. അധ്യായം 2 മുതൽ 16 വരെയും സാധനാഭക്തി തന്നെയാണ്. ഈ തരംഗത്തെ 2 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു, അല്ലെ? വൈദ്യ സാധനാഭക്തിയും രാഗാനുഗ സാധനാഭക്തിയും. അധ്യായം 2 സാധനാഭക്തിയുടെ തത്വങ്ങൾ പറഞ്ഞു. ഭക്തി സേവനത്തിന്റെ 3 വിഭാഗങ്ങൾ പ്രത്യേകമായി ഊന്നി പറഞ്ഞുകൊണ്ട് വിവരിച്ചിരിക്കുന്നു. സാധനാഭക്തി പരിശീലിക്കാനുള്ള ഒരാളുടെ യോഗ്യത പ്രസാദത്തിലേക്കുള്ള ആകർഷണമാണ്. ഈ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എപ്പോഴും കൃഷ്ണനെ ഓർക്കുക, സ്മരണം, അല്ലെ? ഒരിക്കലും ഭഗവാനെ മറന്നുകൂടാ. അധ്യായം 3 ഭക്തിയുത സേവനം സ്വീകരിക്കുന്നതിനുള്ള യോഗ്യത. ഒരു ഭക്തന്റെ കാരുണ്യത്താൽ ലഭിക്കുന്ന ആകർഷണമാണ് ഭക്തി സേവനം ആരംഭിക്കുന്നതിനുള്ള മുൻവ്യവസ്ഥ. തുടക്കം അങ്ങനെയാണ്. ഒരു ഭക്തനിൽ നിന്നാണ്, അല്ലെ, ഒരു ഭഗവത്ഗീത തരും, അതല്ലെങ്കിൽ ഒരു ഭഗവത്ഗീത ക്ലാസ് നടക്കുന്നുണ്ട് എന്ന് പറയും. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ മുകളിലോട്ട് ഉയരുന്നത്. വൈദ്യ സാധനാഭക്തിയിലെ പുരോഗതി ഒരാളുടെ നിലവാരത്തെ ആശ്രയിച്ചിരിക്കുന്നു. വേദങ്ങളുടെ വിശ്വാസവും അറിവും, അല്ലെ, ഓരോരുത്തരുടെ നില അനുസരിച്ച് ഏത് തലത്തിലാണ് നമ്മളെന്ന് അറിയില്ല. ചിലപ്പോ നമുക്ക് പെട്ടെന്ന് പുരോഗതി ഉണ്ടാവും, ചില പേർക്കോ അത്ര പെട്ടെന്ന് പുരോഗതി കിട്ടിയെന്ന് വരില്ല. കൃഷ്ണനെ സേവിക്കാനുള്ള പ്രത്യേക ആഗ്രഹമുള്ളപ്പോൾ ഒരാൾ ജീവിതത്തെക്കുറിച്ചുള്ള ശാരീരിക സങ്കല്പത്തിൽ നിന്ന് മുക്തനാകുമ്പോൾ അവൻ ശുദ്ധമായ ഭക്തി സേവനം പരിശീലിക്കാൻ യോഗ്യനാണ്. ഭൗതികമായ ആഗ്രഹങ്ങൾ കുറയ്ക്കുക, അതുപോലെ ഞാൻ ശരീരമാണ് എന്നുള്ള ആ സങ്കല്പത്തിൽ നിന്നൊക്കെ മുക്തനാവുക. നമ്മൾ ആത്മാവാണ്, ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ് നമ്മള്. അധ്യായം 4 സ്വാതന്ത്ര്യത്തിനും ബോധവൽക്കരണത്തിനുമുള്ള ആഗ്രഹത്തിൽ നിന്ന് ശുദ്ധമായ സേവനം സൗജന്യമാണ്. ഭക്തിയുത സേവനം, അല്ലെ, എല്ലാവർക്കും ചെയ്യാം. സ്വതന്ത്രരാണെന്ന പ്രസ്താവനയെ പിന്തുണയ്ക്കുന്ന കൂടുതൽ തെളിവുകൾ നൽകിയിരിക്കുന്നു. ഭുക്തിക്കും മുക്തിക്കുമുള്ള ആഗ്രഹം. ഇപ്പൊ ഭുക്തി എന്ന് പറഞ്ഞ ഭൗതികതയോടുള്ള ആഗ്രഹം, മുക്തി എന്ന് പറഞ്ഞാല് ലിബറേഷൻ, അല്ലെ? നമ്മൾക്ക് ഇവിടുന്നൊക്കെ മോചനം വേണം. ഭഗവാനിൽ ലയിക്കുന്നത് സായുജ്യമുക്തി, അല്ലെ? പിന്നെ ഭഗവാന്റെ അടുത്ത് സാമീപ്യം, സാലോക്യം, സാരൂപ്യം, അതൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ഭുക്തി മുക്തി എന്നുള്ളതൊക്കെ ഭൂതപ്രേതാദികളുടെ ആവേശത്തിനോട് താരതമ്യം ചെയ്തിരിക്കുന്നു ശ്രീല രൂപഗോസ്വാമി. ഇപ്പോ വൃന്ദാവനത്തിലെ കൃഷ്ണഭക്തർ വൈകുണ്ഠത്തിനായുള്ള എല്ലാ വിമോചനവും വ്യക്തിപരമായ വിമോചനവും പോലും നിരസിക്കുന്നു. അവർക്ക് വൈകുണ്ഠത്തിൽ പോകണമെന്നോ അതല്ല മോക്ഷം കിട്ടണമെന്നോ ഒന്നുമല്ല ആഗ്രഹം. അവർക്ക് എത്ര ജന്മം ഉണ്ടെങ്കിലും ഭക്തിയുത സേവനം ചെയ്യണം, ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യണം എന്നാണ് ഒരു പരിശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുക. അധ്യായം 5 ശുദ്ധമായ സേവനവും സ്വയം പര്യാപ്തവും അനിവാര്യവുമാണ്. പൊതുവെ സ്വയം തിരിച്ചറിവ് പരിശീലിക്കാൻ ഒരാൾക്ക് ധാരാളം പ്രാഥമിക യോഗ്യതകൾ ഉണ്ടായിരിക്കണം. പുണ്യകരമായ ജനനം, വൈദിക ആചാരങ്ങളിലൂടെയുള്ള ശുദ്ധീകരണം, വർണ്ണാശ്രമധർമ്മത്തെ പിന്തുടരുന്നു. ഇതൊക്കെ വേണോ ഒരു ഭക്തൻ? വേണ്ട, അല്ലേ? ഒരു ഭക്തന് ഇതൊന്നും വേണ്ട. ഭക്തി മുകളിൽ പറഞ്ഞ 3 മുൻ വ്യവസ്ഥകളിൽ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല.
ഇതൊന്നും ആശ്രയിച്ചിട്ടല്ല ഭക്തി നിലനിൽക്കുന്നത്. ഭക്തി സേവനമാണ് ജീവിയുടെ ഭരണഘടനാപരമായ സ്ഥാനം. അതിനാൽ ഭക്തിയുടെ പ്രക്രിയയും ഭക്തിക്കുള്ള യോഗ്യതയും ജനനം, ജാതി, സമൂഹം, മറ്റു പ്രക്രിയകൾ എന്നിവയിൽ നിന്ന് സ്വതന്ത്രമാണ്. ഏതൊരാൾക്കും ഭക്തി ചെയ്യാൻ സാധിക്കും അല്ലേ? ഭക്തിയുടെ സേവനം ഒരാളിലും ഇന്ന ആളുകൾക്ക് മാത്രമേ പാടുള്ളൂ, അങ്ങനെയില്ല. എല്ലാവർക്കും ഭക്തിയുടെ സേവനം, എല്ലാവരും യോഗ്യരാണ്. 6-ാമത്തെ അധ്യായം എങ്ങനെയാണ് ഭക്തി സേവ വിനിയോഗിക്കേണ്ടത് എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് അല്ലെ, ശ്രീല പ്രഭുപാദിന്റെ ഗുരുവാണ്. ശ്രീല രൂപ ഗോസ്വാമി സമ്മറൈസസ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് വിധീസ് ഓഫ് ഹരി ഭക്തി വിലാസ പ്രിൻസിപ്പിൾസ് ഓവർ ഡീറ്റെയിൽസ്. ഇപ്പൊ ശ്രീല രൂപ ഗോസ്വാമിയാണ് ഭക്തി രസാമൃത സിന്ധു എഴുതിയത്, നമുക്കറിയാം. അപ്പോ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമി രചിച്ച ഹരിഭക്തി വിലാസം എന്നുള്ള ഗ്രന്ഥത്തില് വൈഷ്ണവർ പാലിക്കേണ്ടതായിട്ടുള്ള അനുഷ്ഠാന വിധികളെ കുറിച്ച് പറയുന്നുണ്ട്. അതാണ് ശ്രീല രൂപ ഗോസ്വാമി നമുക്കിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചിലതൊക്കെ ശ്രേഷ്ഠമാണ്, പ്രധാനമാണ്. അപ്പോ വളരെ പ്രധാനപ്പെട്ടവ മാത്രം നമുക്കിവിടെ പറഞ്ഞു തരാണ്. അടിസ്ഥാന തത്വങ്ങൾ മാത്രമാണ് പറയണത്. വിശദാംശങ്ങളിലേക്കൊക്കെ കടന്നാല് വളരെ വലുതായി പോവും. അപ്പൊ ആത്മീയ ആചാര്യനെ കണ്ടെത്തണം എന്നുള്ളത് ഒരു അടിസ്ഥാന തത്വം എന്ന് വിചാരിക്കുക. അപ്പൊ ഈ ആചാര്യന്റെ നിർദ്ദേശങ്ങളെ കൃത്യമായി എങ്ങനെ അനുസരിക്കണം എന്നുള്ളത് അത് വിശദമായിട്ടുള്ള അറിവാണ്. അപ്പൊ തന്റെ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അതേസമയം ആ നിർദ്ദേശങ്ങൾ മറ്റൊരു ആത്മീയ ഗുരുവിൻ്റെതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുകയാണ് വിചാരിച്ചാല് അത്തരം കാര്യങ്ങളൊക്കെ വിശദാംശം എന്നുള്ള വിഭാഗത്തിലാണ് വരിക. ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക എന്നുള്ളത് എപ്പോഴും നല്ലതാണ്. എല്ലാ ശാസ്ത്രങ്ങളും നമുക്കത് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ വിശദാംശങ്ങളിൽ പലതിലും പല മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. രൂപ ഗോസ്വാമി ഇവിടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അടിസ്ഥാന തത്വങ്ങള് അത് മാത്രമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, സാധനാ ഭക്തി 64 പ്രക്രിയകളിലൂടെ കാണിച്ചു തരികയാണ്. അതില് പ്രൈമറി ആയിട്ട് 20 എണ്ണം ഉണ്ട്, അഡീഷണൽ 44, അങ്ങനെയാണ് 64. ഈ പ്രൈമറി 20 എണ്ണം, പ്രധാനപ്പെട്ട 20 എണ്ണം ഉള്ളത് തന്നെ വീണ്ടും രണ്ടാക്കി ഭാഗിക്കുന്നു, 10-10. അത് പ്രവൃത്തി, നിവൃത്തി എന്ന് 10-10 തിരിക്കുന്നു. പിന്നെ ഈ 44 എണ്ണം ഉള്ളത് 39 സാധനാ ഭക്തിയാണ്, 5 എണ്ണം പൊട്ടൻ ഫോംസ് ആണ്. ഏറ്റവും സാധ്യത കൂടുതലുള്ള 5 പ്രക്രിയകൾ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ സ്പ്ലിറ്റപ്പ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ സാധനാഭക്തി നടപ്പിലാക്കാനുള്ള വഴികൾ 64 വഴികളാണ് ഇവിടെ. പ്രാഥമിക പ്രാധാന്യമുള്ള 20 ഇനങ്ങൾ, അതിനെ തയ്യാറെടുപ്പ് തത്വങ്ങൾ എന്നാണ് പറയാ, തയ്യാറെടുപ്പിനുള്ളത്. ഇപ്പൊ അടിസ്ഥാന തത്വങ്ങൾ ഇവയാണ്. ആരാ ഇതൊന്ന് വായിക്കൂ. ഈ പേജ് നമ്പർ 71 രണ്ടാമത്തെ പാരഗ്രാഫ് വായിക്കൂ. മാതാജി വായിക്കട്ടെ? വായിക്കൂ. അദ്ദേഹം സൂചിപ്പിക്കുന്ന അടിസ്ഥാന തത്വങ്ങൾ ഇവയാണ്. 1. യഥാർത്ഥമായ ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കൽ. 2. ആത്മീയാചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുത സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യൽ. 3. തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആത്മീയാചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കൽ. 4. ആത്മീയാചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാന്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെയും ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരൽ. 5. കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടൽ. 6. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായ എന്തും ത്യജിക്കാൻ സന്നദ്ധനാകൽ. കൃഷ്ണന് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ത്യജിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഉപേക്ഷിക്കുകയും സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ അർത്ഥം. 7. ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കൽ. 8. ഭൗതിക ലോകവുമായി ആവശ്യം വേണ്ടിയിടത്തോളം ഇടപെടുകയും അവിടെ നിന്ന് ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുകയും ചെയ്യൽ. 9. ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കൽ. 10. തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കൽ.
ഭക്തിയുത സേവനം തുടങ്ങാൻ ഈ നിയമാംഗ തത്വങ്ങൾ പാലിക്കുക എന്നത് പ്രാഥമികമായ ആവശ്യങ്ങളാണ്. ഇപ്പറഞ്ഞ 10 തത്വങ്ങൾ പാലിക്കുന്ന ഒരു പ്രാരംഭകൻ വളരെ വേഗത്തിൽ തന്നെ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടുമെന്ന് തീർച്ചയാണ്. അടുത്ത വായിക്കണം മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ അപ്പോ എന്താണ് അടിസ്ഥാന തത്വങ്ങൾ പറയുന്നത്? യഥാർത്ഥമായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കല്, അതാണ് ഗുരുപാദ ആശ്രയം. നമ്മൾ എടുക്കും അല്ലെ? ഭക്തര് ഗുരുപാദ ആശ്രയം നേടും. ആദ്യം ആത്മീയ ആചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുത സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യൽ, അതാണ് മന്ത്രദീക്ഷ എടുക്കുന്നത്. നമ്മള് തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കുക എന്ന് പറഞ്ഞാല് ഭക്തിയുത സേവനം ചെയ്യുക കൃഷ്ണാവബോധത്തോടെ. ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തില് മഹാന്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരണം അല്ലെ? രാഗാനുഗ ഭക്തി, കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടൽ, ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായ എന്തും ത്യജിക്കാൻ സന്നദ്ധനാകൽ. നമ്മൾ ആദ്യമൊക്കെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാറില്ല. തണുപ്പ് കാലത്തൊക്കെ മടിയാണ് അല്ലെ നേരത്തെ എഴുന്നേൽക്കാൻ. പക്ഷെ ഇപ്പൊ ഭഗവാനായിട്ട് നമ്മള് അത് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മള് ആഹാരക്രമം ഒക്കെ ചിട്ടപ്പെടുത്തി അല്ലെ? ചായ, കാപ്പി, അതുപോലെ നോൺ വെജ് ഒക്കെ ഉപയോഗിച്ചിരുന്നവര് ഇപ്പൊ അതൊക്കെ ഉപേക്ഷിക്കാൻ തയ്യാറായി അല്ലെ? അങ്ങനെ ഭക്തിയിലേക്ക് അവര് പുരോഗമിക്കാൻ അവര് തയ്യാറാവുകയാണ്. അപ്പൊ ഭഗവാനായിക്കൊണ്ട് പലതും ത്യജിക്കേണ്ടി വരും, പലതും നമ്മൾ സ്വീകരിക്കേണ്ടി വരും അല്ലെ? തപോനിഷ്ഠയോടെയുള്ള ജീവിതചര്യ നമ്മൾ സ്വീകരിക്കണം. ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ വസിക്കുക എല്ലാവർക്കും സാധ്യമല്ല അല്ലെ? ദ്വാരകയിൽ പോയിട്ട് വൃന്ദാവനത്തിൽ പോയിട്ട് വസിക്കാൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടില് അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോകുക. അതുപോലെ നമ്മുടെ വീട് തന്നെ ഒരു വൃന്ദാവനമാക്കി മാറ്റുക അല്ലെ? ഭൗതിക ലോകവുമായിട്ട് അത്യാവശ്യം വേണ്ടത് മാത്രം. ആരോടും ദുർജനങ്ങളാണെങ്കിലും അവരോട് ആവശ്യത്തിനൊക്കെ ഇടപഴകേണ്ടി വരും. അത്യാവശ്യത്തിന് മാത്രം, അവിടെ നിന്ന് അത്യാവശ്യമുള്ളത് മാത്രം ഭൗതികതയെന്ന് സ്വീകരിക്കുക. ഇപ്പൊ ഏകാദശി നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട് അല്ലെ? ആല് തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കണം. ആലിപ്പോ അശ്വത്ഥ വൃക്ഷം എല്ലായിടത്തും ഒന്നും ലഭ്യമായി എന്ന് വരില്ല. നമ്മള് വീട്ടിൽ തുളസി പൂജ നടത്തുന്നുണ്ട് അല്ലെ? എന്നും തുളസിക്ക് ആരതി കാണിക്കുന്നുണ്ട്. അത്രയും തന്നെ മതി, ചെയ്താൽ മതി. 1 മുതൽ 10 വരെ സ്വീകരിക്കേണ്ട പ്രവർത്തനങ്ങൾ ഒരു അടിത്തറ ശക്തിപ്പെടുത്താണ്. മോസ്റ്റ് എസെൻഷ്യൽ ഐറ്റംസ് ആണ് ഈ ആദ്യത്തെ 10 എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് പ്രവൃത്തിയിൽ വരും അല്ലെ? ഇനി നിവൃത്തി എന്ന് പറഞ്ഞാലോ നമ്മള് ഒഴിവാക്കേണ്ടതാണ് അല്ലെ? അപ്പൊ നമ്മള് ഉപദേശാമൃതത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ? വാചോവേഗം, മനസക്രോധവേഗം, ജിഹ്വാവേഗം, ഉദരോപസ്ഥവേഗം, ഏതാൻ വേഗാൻ യോ വിഷഹേധീര സർവാമഭീമാം പൃഥിവീം സശിഷ്യാത്. ഇപ്പോ ഈ പലതും നമ്മൾ നിയന്ത്രിക്കണം. അങ്ങനെ വരുമ്പോഴാണ്, അങ്ങനെയുള്ള ഒരാളാണ് ഉത്തമ ഗുരു, ശിഷ്യനെ സ്വീകരിക്കാൻ പ്രാപ്തനായിട്ടുള്ള ഗുരുവായിട്ട് മാറുന്നത് എന്നൊക്കെ നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചു. അപ്പൊ അടുത്ത ഒരു വിഭാഗം നിർദ്ദേശങ്ങള് ഇനി പറയുന്നു എന്നുള്ളത് ആരെ വായിക്കുക? വായിക്കൂ. അടുത്ത ഒരു വിഭാഗം നിർദ്ദേശങ്ങൾ ഇനി പറയുന്നു. 1. ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായും ഉപേക്ഷിക്കണം. 2. ഭക്തിയുത സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുമുള്ള നിർദ്ദേശം നൽകരുത്. 3. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെയോ നിർമ്മാണത്തിൽ ഏറെ ഉത്സാഹം കാണിക്കരുത്. 4. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. 5. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കരുത്. 6. ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകരുത്. 7. ദേവന്മാരോടുള്ള നിന്ദ അരുത്. 8. ആർക്കും അനാവശ്യമായ ശല്യം ഉണ്ടാക്കരുത്. 9. നാമജപം, ക്ഷേത്ര ആരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ഉപദ്രവവും ഒഴിവാക്കണം. 10. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. ഈ 10 തത്വങ്ങൾ പാലിക്കാതെ ഒരാൾക്ക് സാധനാഭക്തിയുടെ വിധാനത്തിലേക്ക് ഉയരാനാവില്ല. ആകെ കൂടി രൂപ ഗോസ്വാമി 20 കാര്യങ്ങളാണ് പറയുന്നത്. അവയെല്ലാം വളരെ പ്രധാനവുമാണ്. എങ്കിലും ആദ്യത്തെ 3 എണ്ണമാണ് പരമപ്രധാനം. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. താങ്ക് യു മാതാജി.
ആദ്യത്തെ 3 പരമപ്രധാനം എന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണ്? ഗുരുപാദാശ്രയം, ഗുരുദീക്ഷ, അതുപോലെ ഭക്തിയുത സേവനം. അതാണ് 3. അപ്പൊ ഭക്തിഹീനര് അസത്സംഗത്യാഗം വേണം. അതാണ് ഇവിടെ ഒന്നാമത് പറയണത്. അപ്പൊ ഭക്തിയുത സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഇത് പറഞ്ഞു കൊടുക്കരുത്, അല്ലേ? അവരോട് ഉപദേശം കൊടുക്കാനൊന്നും പോവണ്ട. അപ്പൊ ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങള്, ആശ്രമങ്ങള്, അല്ലെ, അതിനൊന്നും നിർമ്മാണത്തിൽ പങ്കുവഹിക്കണ്ട. കാരണം അവര് സ്വയം അത് ധനസമ്പാദനത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പൊ ഒരുപാട് ഗ്രന്ഥങ്ങളൊന്നും നമ്മൾ വായിക്കേണ്ടതില്ല. ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭഗവത്ഗീത, അതുപോലെ ഉപദേശ അമൃതം, അതുപോലെ ഭക്തി രസാമൃത സിന്ധു, അങ്ങനെ കുറച്ച് പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചാൽ മതി. ലാഭത്തിൽ അത്യാഹ്ലാദം, നഷ്ടത്തിൽ അതിദുഃഖം, ഇതൊന്നും ഉണ്ടാവണ്ട. മറ്റ് ദേവതകളോടൊന്നും നിന്ദ കാണിക്കരുത്. ആർക്കും ഒരു ശല്യം ഉണ്ടാക്കരുത്. നാമജപം, ക്ഷേത്രാരാധന, ഇതൊക്കെ നല്ല രീതിയിൽ വേണം ചെയ്യാന്. ഇപ്പൊ ഭഗവാനെയോ ഭക്തരെയോ ഒക്കെ നിന്ദിക്കണ വേളയില് നമ്മൾ ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്, പ്രതികരിക്കുക തന്നെ വേണം എന്നാണ്. ബാക്കിയുള്ള ഈ 44 കാര്യങ്ങളാണ് ഇവിടെ എന്താ പറയുക, 44 അധിക സേവനങ്ങൾ ഇനങ്ങൾ 21 മുതൽ 64 വരെ. ശ്രവണം, കീർത്തനം മുതലായവയിൽ ഏർപ്പെടാനുള്ള 44 പ്രായോഗിക മാർഗങ്ങൾ കൃഷ്ണനിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുന്നതിനും ഭാവനയെ ഭക്തിഭാവന ഉണർത്തുന്നതിനും, ഭാവഭക്തി ഉണർത്തുന്നതിനും വേണ്ടിയാണ്. 1 മുതൽ 59 വരെ സാധനയുടെ ഇനങ്ങളാ പറയുന്നത്. 60 മുതൽ 64 വരെ ഏറ്റവും ഫലപ്രദമായ ഇനങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ സാധനയുടെ മറ്റെല്ലാ ഇനങ്ങളും ഗുരു ഒന്ന് പരിചയപ്പെടുത്തുകയും അവരുടെ അപേക്ഷയിൽ അവനെ നയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആദ്യ 3 ഇല്ലാതെ ബാക്കിയുള്ള 61 പേരുടെ വധശിക്ഷ സാധ്യമല്ല. ഇവിടെ എന്താ പറയണേ? ഇമ്പോർട്ടൻറ്റ് വിധീസ് ഓഫ് ഹരിഭക്തി വിലാസ, പ്രിൻസിപ്പിൾസ് ഓവർ ഡീറ്റെയിൽസ്, അക്സെപ്റ്റിംഗ്. ഒരു ഗുരുവിനെ സ്വീകരിക്കുക, ഇനീഷ്യേഷൻ ആൻഡ് ട്രെയിനിങ്, അതായത് ദീക്ഷ സ്വീകരിക്കുക. ഒബേയിങ് വിത്ത് ഫെയ്ത്ത്, ആജ്ഞകളൊക്കെ പാലിക്കുക. ഫോളോയിങ് ആചാര്യാസ്, ഗുരുവിന്റെ നമ്മുടെ ആചാര്യന്മാരുടെയൊക്കെ കാലടികൾ പിന്തുടരുക. ഇൻക്വയറിംഗ് ഫ്രം ഗുരുവിനോട് ചോദിച്ച് മനസ്സിലാക്കുക. ഗിവ് അപ്പ് എനിത്തിങ് ഫോർ കൃഷ്ണ, ഭഗവാന് വേണ്ടി പലതും ത്യജിക്കേണ്ടി വരും, അല്ലെ? റിസൈഡിങ് ഇൻ ധാമങ്ങളിൽ വസിക്കുക. ആക്സെപ്റ്റിംഗ് ഓൺലി ദ നെസസറി, ഈ ഭൗതികതയിൽ നിന്ന് അത്യാവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക. ഒബ്സർവിങ് ഏകാദശി, വർഷിപ്പിംഗ് തുളസി, ഏകാദശി എടുക്കുക, തുളസി ആരതിയൊക്കെ അനുഷ്ഠിക്കണം. അസോസിയേറ്റ് വിത്ത് നോൺ ഡിവോട്ടീസ്. ഡു നോട്ട്സ്, അത് നമ്മളിപ്പോ പറഞ്ഞത്, ചെയ്യാൻ പാടില്ലാത്ത 10 അല്ലെ? അസത് സംഘം ത്യജിക്കുക, നോട്ട് ഇൻട്രസ്റ്റഡ് ആയവരോട് പറയാതിരിക്കുക, അല്ലെ? ഈ ഇങ്ങനെ ആർഭാടമുള്ള ക്ഷേത്ര നിർമ്മാണത്തിൽ നിന്ന് ഒഴിയുക. ഒരുപാട് പുസ്തകങ്ങളൊന്നും വായിക്കേണ്ടതില്ല. അതുപോലെ ഓർഡിനറി ആയിട്ടുള്ള ഡീലിങ്സ് ഒക്കെ മാറ്റിവെക്കാം. അങ്ങനെ ഇതിപ്പോ നമ്മൾ പറഞ്ഞ തന്നെ, ദേവന്മാരോട് നിന്ന പാടില്ല, അങ്ങനെയൊക്കെ നമ്മളിപ്പോ വായിച്ചില്ലേ, അതാണ്. വിത്തൗട്ട് ഫോളോയിങ് ദീസ് വൺ കനോട്ട് പ്രോപ്പർലി എലിവേറ്റ് വൺ സെൽഫ് ടു സാധന ഭക്തി. ഇതൊക്കെ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭക്തിയില് ഉയരാൻ പ്രയാസം വരും എന്നാണ്. This 64 should include all activities by body, mind and words. ഇത് 64 നമ്മള് നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം കൊണ്ടുവരണം. ശീലരൂപ ഗോസ്വാമി തന്റെ ഭക്തി രസാമൃത സിന്ധുവിൽ പറയുന്നു, ശ്രുതി സ്മൃതി പുരാണാദി എന്നുള്ള ഭാഗവതത്തില്. ഒരു ഭക്തനാവാൻ ഒരാൾ ശ്രുതിയിലും സ്മൃതിയിലും പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾ പാലിക്കണം എന്നതാണ് ഉദ്ദേശം. ഒരാൾ പുരാണങ്ങളുടെയും പഞ്ചരാത്ര വിദ്യയുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. ശ്രുതിയും സ്മൃതിയും ഒന്നും പിന്തുടരാതെ ഒരാൾക്ക് ശുദ്ധ ഭക്തനാവാൻ കഴിയില്ല. ഭക്തി സേവനമില്ലാതെ ശ്രുതിക്കും സ്മൃതിക്കും ഒരാളെ ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കാനാവില്ല. ശ്രുതി വേദമാതാവാണ്, അല്ലെ? ശ്രുതി, സ്മൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ തന്നെ. അപ്പൊ അതൊക്കെ നമ്മൾ ശാസ്ത്രജ്ഞാനം നേടണം, ഒപ്പം ഗുരുവിലും ഭഗവാനിലും വിശ്വാസം വളർത്തണം. അങ്ങനെയാണ് നമ്മളുടെ ഭക്തിയിൽ പുരോഗമിക്കാൻ നമുക്ക് സാധ്യമാവുള്ളൂ എന്നാണ്. പിന്നെ 44 കാര്യങ്ങളും കൂടെ ഉണ്ട്, അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. ഇങ്ങനെ നിയാമക തത്വങ്ങൾ 64ആയി.
നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ 10 പരമപ്രധാനാണ്. അത് കഴിഞ്ഞ് പിന്നത്തെ 10 ഉണ്ട്, അതും അനുഷ്ഠിക്കേണ്ടതാണ്. ഇപ്പോൾ പറഞ്ഞ 44 ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, അത് വായിക്കണം. ഒട്ടാകെ 64. ഈ 64-ല് 5 പ്രധാനം എന്ന് പറഞ്ഞ് മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം എന്നിങ്ങനെയുള്ളത് സർവാധികമായിട്ട് പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പൊ ഈ 64-ലും മനോവാക്കായിട്ടുള്ള കർമ്മങ്ങൾ പങ്കുചേരണം. മനസ്സും ചിന്തയും വാക്കും എല്ലാം പ്രവൃത്തിയും എല്ലാം വരണം. ഭഗവത് സേവനത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഒരുപോലെ നിഷ്ഠയോടെ പങ്കുചേരണം എന്നാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്ന് ഈ 64 കാര്യങ്ങളിലായിട്ട് നമുക്ക് വിശദീകരിച്ച് തന്നിരിക്കുകയാണ്. ഇവയുടെ പ്രാമാണികതയ്ക്ക് രൂപഗോസ്വാമി വിവിധ മതഗ്രന്ഥങ്ങളിൽ നിന്ന് തെളിവുകൾ നിരത്തുന്നുണ്ട് ഇനി വരുന്ന അധ്യായത്തില്. അപ്പോ ഈ 64 ശരിക്കും പാലിച്ചു വരുന്നവർ ആരായിരിക്കും? ക്ഷേത്രങ്ങളിലൊക്കെ താമസിച്ച് അല്ലെ, ടെമ്പിളില് താമസിച്ചുകൊണ്ട് വർഷിപ്പ് ചെയ്യുന്ന ഭക്തരുണ്ട്. അവര് ഈ പറഞ്ഞ 64 അവര് ഡെയിലി പാലിച്ചു വരുന്നവരാണ്. അപ്പൊ 64-ല് 3 പരമപ്രധാനം. ഗുരുപാദ ആശ്രയം വേണം, ഗുരുദീക്ഷ വേണം, ഭക്തിയുത സേവനം വേണം. അപ്പൊ എന്താണ് ഭക്തിയുത സേവനം? വളരെ വിരളമാണ്, സുദുർലഭമാണ് എന്നും മുമ്പ് പറഞ്ഞത്. ആ ഭക്തൻ, അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാനെ വിലയ്ക്ക് വാങ്ങുന്നു എന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പോ എല്ലാവർക്കും ഒരു ഗുരു വേണം. ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു ഈശ്വരപുരി ഉണ്ടായിരുന്നു. ഭഗവാൻ കൃഷ്ണന് ഗുരു ഉണ്ടായിരുന്നു, സാന്ദീപനി മഹർഷി ഉണ്ടായിരുന്നു അല്ലെ. ഇനി ഭക്തി തത്വങ്ങളെ സംബന്ധിച്ചിട്ടുള്ള തെളിവുകളാണ് 7-ാം അധ്യായത്തില് കാണിച്ചു തരുന്നത്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കല്, അതാണ്. അത് നമ്മൾ 1-ാമത്തെ ഇതായിട്ട് കണ്ടു അല്ലെ. ഭക്തി തത്വങ്ങൾ സംബന്ധിച്ച തെളിവുകള് ആദ്യത്തെ 18 ഇനങ്ങളുടെ വിശദീകരണമാണ് ഇവിടെ പറയുന്നത്. ആത്മീയാചാര്യന്റെ അഭയം സ്വീകരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത്? ആരാണ് ഒരു ആത്മീയ ആചാര്യൻ? മറ്റെല്ലാ പരിശീലനങ്ങളും എങ്ങനെ നിർവഹിക്കാമെന്ന് ആത്മീയ ആചാര്യൻ കാണിക്കുന്നു. ഉത്തമ അധികാരിയാണ് അല്ലെ ആത്മീയ ആചാര്യൻ. 6 തരം ഇന്ദ്രിയ സംതൃപ്തി നിയന്ത്രിക്കാനും കഴിയുന്ന ആളാണ് ആത്മീയ ഗുരു. 2 ആത്മീയ ആചാര്യനിൽ നിന്ന് നിർദ്ദേശം സ്വീകരിച്ച് കൃഷ്ണന്റെ പ്രതിനിധി, 2-ാമത്തെ പോയിന്റ് കേട്ടോ. ആത്മീയ ആചാര്യനിൽ നിന്ന് നിർദ്ദേശം സ്വീകരിച്ചിട്ട് ചെയ്യേണ്ടത് കൃഷ്ണന്റെ പ്രതിനിധിയായി അംഗീകരിക്കുക, ശ്രീമദ് ഭാഗവതം പഠിക്കുക, മനോഭാവം അവനെ തൃപ്തിപ്പെടുത്തണം. അപ്പൊ എന്താ പറയണേ? ഈ യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കുക എന്ന് ശ്രീമദ് ഭാഗവതത്തില് 11-ല് 3-ാം അധ്യായത്തിലെ 21-ാം ശ്ലോകത്തില് നിമി മഹാരാജാവിന് പ്രബുദ്ധൻ എന്നുള്ള മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്, രാജൻ, ഭൗതിക ലോകത്ത് സുഖമില്ല എന്നുള്ള സത്യം ഉറപ്പുവരുത്തണം അല്ലെ. ഭൗതിക ലോകം ക്ഷണിക സുഖങ്ങളേ ഉള്ളൂ, ദുഃഖാലയമാണ്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ അവസ്ഥ മാത്രമുള്ള ഈ ഭൗതിക ലോകത്ത് സുഖമുണ്ടെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. യഥാർത്ഥ സുഖം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ചര്യാക്രമം മനസ്സിലാക്കി അദ്ദേഹത്തിൽ അഭയം തേടണം. മതഗ്രന്ഥങ്ങളിലെ നിഗമനങ്ങൾ മനസ്സിലാക്കുകയും ചർച്ചകളും സംവാദങ്ങളും വഴി ഈ നിഗമനങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കുക എന്നതാണ് യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത. ഭൗതിക പരിഗണനകളെല്ലാം മാറ്റിവെച്ച് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തിയ മഹാത്മാക്കളെല്ലാം യഥാർത്ഥ ഗുരുക്കന്മാരാണ്. ആത്മീയമായ പരമാനന്ദത്തിലേക്ക് സ്വയം തിരിച്ചുവിടുക എന്നുള്ള പരമോന്നത ലക്ഷ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത്തരത്തിലുള്ള ഒരു ഉത്തമ ഭക്തനായിട്ടുള്ള ഒരു ഗുരുവിനെ കണ്ടെത്താൻ ശ്രമിക്കണം എന്നാണ്. ഹരേ കൃഷ്ണ. ആത്മീയ ആചാര്യനിൽ നിന്നുള്ള പ്രാരംഭ ഉപദേശങ്ങളുടെ സ്വീകരണവും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളലും എങ്ങനെയാണെന്ന് പ്രബുദ്ധ മഹർഷി ഭാഗവതത്തിൽ തന്നെ തുടരുകയാണ്. രാജൻ, ശിഷ്യൻ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നത് കേവലം ഗുരുവായി മാത്രമല്ല, പരമാത്മാവായ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ശിഷ്യൻ ഗുരുവിനെ ദൈവമായിട്ടാണ് കരുതേണ്ടത്. കാരണം കൃഷ്ണന്റെ ബാഹ്യരൂപം തന്നെയാണ് ആത്മീയ ഗുരു. എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഇത് പറയുന്നുണ്ട്.
അപ്പൊ ആത്മീയ ഗുരുവിനെ ഒരു ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഭഗവാനായി തന്നെ കണക്കാക്കണം. എല്ലാ ആജ്ഞകളും നമ്മള് പിന്തുടരണം. ഭക്തി ആദരങ്ങളോടെ ശ്രീമദ് ഭാഗവതം അല്ലെ, ഗുരുവില് ഭക്തി വേണം. എന്നിട്ട് ശ്രദ്ധയോടെ പാരായണം ചെയ്യണം, കേൾക്കുക, വായിക്കുക ഒക്കെ ചെയ്യണം. അങ്ങനെ ഭഗവത് സേവനത്തിന്റെ ഒക്കെ വിധാനത്തിലേക്ക് ഉയരും നമ്മള് എന്നാണ്. ആത്മീയ ആചാര്യനെ തൃപ്തനാക്കുക എന്നതായിരിക്കണം ശിഷ്യന്റെ മനോഗതിയും ലക്ഷ്യവും. അതോടെ ആത്മജ്ഞാനം എന്തെന്നറിയാൻ അത് വളരെയധികം സഹായിക്കും അല്ലെ. ഭഗവാനിന്റെ കൃപ, അതുപോലെ ആത്മീയ ഗുരുവിന്റെ കൃപ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ അറിവും എല്ലാ ജ്ഞാനവും നമുക്ക് അന്തരംഗത്തിൽ വെളിപ്പെടുന്നതാണ്. അപ്പോ എല്ലാ വേദങ്ങളിലും ഇത് പറയുന്നുണ്ട്. ഭഗവാനിലും ആത്മീയ ഗുരുവിലും അചഞ്ചലമായ ഭക്തി വിശ്വാസങ്ങളുള്ളയാൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തില് വെളിപ്പെട്ട് കിട്ടും. ഭക്തി വിശ്വാസങ്ങളോടുള്ള ആചാര്യ സേവ. ആത്മീയ ആചാര്യന്റെ പ്രാരംഭ ഉപദേശത്തെ സംബന്ധിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ തന്നെ ശ്രീകൃഷ്ണൻ പറയുന്നു, ഉദ്ധവരെ, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല ഞാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ. ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ഒരിക്കലും അദ്ദേഹത്തെ കരുതരുത്. ഒരിക്കലും ആത്മീയ ആചാര്യനോട് അസൂയയോ ഈർഷ്യയോ പ്രകടിപ്പിക്കാൻ പാടില്ല. പ്രതിനിധിയായിട്ടല്ല ഭഗവാനായിട്ട് തന്നെ കാണണം എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ പുണ്യാത്മാക്കളുടെ കാലടികളെ പിന്തുടരുക എന്ന് പറഞ്ഞാല് എല്ലാ ആചാര്യന്മാരുടെയും കാലടികളെ പിന്തുടരണം നമ്മള് അല്ലെ. അപ്പൊ ആത്മീയ ഗുരുവിനെ വിശ്വാസത്തോടെ സേവിക്കുന്നു. അവനെ സേവിച്ചുകൊണ്ട് 1-2 അറിവ് പ്രയോഗിക്കുക. ഭഗവാനോട് ഒരിക്കലും അസൂയപ്പെടരുത്. എല്ലാ ദേവന്മാരെയും സേവിക്കുന്നതിന് തുല്യമാണ് അല്ലെ ഗുരുവിനെ സേവിക്കുന്നത്. 4-മത്തെ എന്താണ്? വിശുദ്ധ വ്യക്തികളുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നു. ബുദ്ധൻ മുൻ അധികാരികളെ പിന്തുടരാത്തതിനാൽ നിരസിക്കപ്പെട്ടു. അതുപോലെ ശ്രുതി സ്മൃതി എന്നിവ പിന്തുടരാത്ത പക്ഷം സമൂഹത്തെ അസ്വസ്ഥമാക്കുകയേ ഉള്ളൂ. നമുക്ക് അറിവ് വേണം അല്ലേ, ജ്ഞാനം സമ്പാദിക്കണം. 5-മത്തെ എന്താ പറയണേ? മത തത്വങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നു. 6 ഭൗതിക അസ്വദ്ധ്യത ഉപേക്ഷിക്കാൻ തയ്യാറായി. അപ്പൊ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം നാരദീയ പുരാണത്തിൽ പറയണത് ഭക്തിയുത സേവനത്തില് ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നവന്റെ എല്ലാ ഉദ്ദേശങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധ്യമാകും എന്നാണ്. അപ്പൊ ഭക്തിയുത സേവനം മതി അല്ലേ, ബാക്കി ഒരു ധർമ്മങ്ങളും നമ്മള് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് പഠിച്ചവരാ അല്ലെ നമ്മള്. ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായത് ഒക്കെയും ത്യജിക്കാനുള്ള സന്നദ്ധത എന്ന് പറഞ്ഞു. ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖാനുഭൂതികൾ ഉപേക്ഷിക്കുക, ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുക. അങ്ങനെയുള്ളവർക്ക് വിഷ്ണുലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികളൊക്കെയും ലഭ്യമാവും എന്ന് പത്മപുരാണം പറയുന്നുണ്ട്. പുണ്യഭൂമിയിലെ വാസം, പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നു. ഇപ്പൊ സാധാരണ മുക്തി ഇഷ്ടമല്ല അല്ലെ, ഭക്തരെ ആഗ്രഹിക്കുന്നില്ല. ജഗന്നാഥപുരിയിലെ നിവാസികളായ ദേശാധിപതികള് ഗംഗ പൂർണ്ണമായി വിശുദ്ധീകരിക്കുന്നു. ഗംഗ എല്ലാവരെയും പരിശുദ്ധീകരിക്കുന്നതാണ് അല്ലേ. പുണ്യഭൂമിയിലെ വാസം. ദ്വാരകയില് നമ്മള് 6 മാസമോ 1 മാസമോ 1 പക്ഷമോ ഒക്കെ താമസിക്കുന്നവർക്ക് വൈകുണ്ഠലോകവും സാരൂപ്യമുക്തിയും അങ്ങനെയുള്ള സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണെന്നാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. ബ്രഹ്മപുരാണത്തിലോ പുരുഷോത്തമ ക്ഷേത്രം, അതായത് ഈ പുരി ജഗന്നാഥ് പുരിയില് 18 ചതുരശ്ര മൈൽ വിസ്താരമുള്ള ഭഗവാൻ ജഗന്നാഥന്റെ ക്ഷേത്രം സർവാതിശായിയായ പ്രാധാന്യം അത് വർണ്ണിക്കാനാവില്ല. അത്രയ്ക്കും പ്രാധാന്യാണ്. ദേവന്മാർക്ക് പോലും ജഗന്നാഥപുരിയിലെ ആളുകളെ വൈകുണ്ഠനാഥന്റെ അതേ രൂപത്തിലാണ് ദർശിക്കാൻ സാധിക്കുന്നത്. അപ്പോ ഈ ജഗന്നാഥപുരിയിലെ ആളുകളെ ദേവന്മാരെ എന്താ കാണണേ? ചതുർബാഹുവായിട്ടുള്ള വൈകുണ്ഠനാഥന്റെ രൂപത്തിൽ തന്നെയാണ് എന്ന് അവരെ കാണുക. നൈമിഷാരണ്യത്തിലെ മഹർഷിമാര് സമ്മേളിച്ചു അല്ലെ. ആ സമയത്ത് ഭാഗവതത്തിലെ തുടക്കത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സൂത ഗോസ്വാമി ശ്രീമദ് ഭാഗവതം ചൊല്ലി കേൾപ്പിച്ചു. അപ്പൊ ഗംഗാനദിയുടെ പ്രാധാന്യം അവിടെ വിവരിച്ചു. ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാ നദിയിലെ ജലത്തിന്.
അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഗാജലം ഒഴുകി എത്തുന്നിടത്തെല്ലാം എല്ലാ ജനങ്ങളും ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കപ്പെടും എന്നാണ്. അപ്പൊ പവിത്രമായ സ്ഥലത്ത് താമസിക്കുക, ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക, ശാരീരിക ആവശ്യങ്ങൾക്കായി അതിനാൽ കൃഷ്ണനെ ഓർക്കാൻ കഴിയും. ആത്മീയ പുരോഗതിക്കായി യഥാർത്ഥ പ്രതിജ്ഞ ചെയ്യുക. ഈ ഭൗതികതയിൽ നിന്ന് ആവശ്യത്തിലധികം നമ്മൾ എടുക്കുന്ന എന്തുവഴി നമുക്ക് ഭഗവാനെ വിസ്മരിക്കേണ്ടതായിട്ട് വരും. അതില് ആത്മീയതയിൽ സമയം കൊടുക്കാൻ നമുക്ക് പിന്നെ ഉണ്ടാവില്ല. ഇപ്പൊ നാരദീയ പുരാണം അതിനെക്കുറിച്ച് എന്താ പറയണത്? ഭക്തിയുത സേവനം ഗൗരവമായി എടുത്തിട്ടുള്ളവര് അത്യാവശ്യം വേണ്ടതിൽ കവിഞ്ഞ് ഒരു സാധനവും സ്വീകരിക്കരുത്. ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുതെന്നും തനിക്കാവുന്നതിൽ കൂടുതലായി ഭക്തി സേവനത്തിന്റെ തീരുമാനങ്ങളെ കൈക്കൊള്ളരുതെന്നുമാണ് ഈ പറഞ്ഞതിന്റെ സാരം. ഉദാഹരണത്തിന് ജപമാലയില് 1000 ഉരുവെങ്കിലും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ പറയുന്നുണ്ട്. എന്നാൽ അത് സാധ്യമാകുന്നില്ല എങ്കിൽ അവരവരുടെ കഴിവനുസരിച്ച് എണ്ണം കുറയ്ക്കുക. പ്രതിദിനം 16 മാല, ഒരു ജപമാലയിൽ 108 മണികളാണ്, അങ്ങനെ 16 മാല ജപിക്കുക. അങ്ങനെ പൊതുവെ അതാണ് നിർദ്ദേശിക്കാറ്. ഒരു ദിവസം അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിറ്റേന്ന് ബാക്കി വന്നത് പൂർത്തിയാക്കണം. 16 എന്ന് ഒരിക്കൽ തീരുമാനം എടുത്താല് പിന്നെ ആ നിഷ്ഠ പാലിച്ചിരിക്കണം. ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വ്രതഭംഗം പോലെയാണ്. അത് ഭക്തിയുത സേവനത്തിലെ തെറ്റാണ് അത്. അങ്ങനെ തെറ്റിനെ പ്രോത്സാഹിപ്പിച്ചാല് ഭക്തി സേവനത്തില് പുരോഗതി ഉണ്ടാവില്ല. പിന്നെ ഏകാദശി വ്രതം അല്ലെ, ഏകാദശി നാളില് ഉപവാസം അനുഷ്ഠിക്കുക, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാവും എന്നാണ്. ധാർമ്മിക ജീവിതത്തില് പുരോഗതിയും ഉണ്ടാവും എന്ന് എല്ലാ പുരാണങ്ങളും പറയുന്നുണ്ട്. വെറുതെ പട്ടിണി കിടക്കുക മാത്രല്ല, ഉപവാസം അനുഷ്ഠിക്കുക എന്ന് വെച്ചാൽ ഭഗവാനോട് അടുത്തിരിക്കുക, ഭഗവാനില് ഭക്തി വർദ്ധിപ്പിക്കുക. അതിനു വേണ്ടിയിട്ട് ഈ ശരീരത്തിന്റെ ആവശ്യങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുക. നാമജപം പോലുള്ള കർമ്മങ്ങളില് പരമാവധി സമയം ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഏകാദശി വ്രതമൊക്കെ ഉള്ളത്. അതുപോലെ അശ്വത്ഥ പൂജ, ആൽമരം അല്ലെ, ഭക്തന്മാര് ഇപ്പൊ എന്താ ചെയ്യാ, എന്നും അശ്വത്ഥം അടുത്ത് ഉണ്ടായില്ലെങ്കിലും തുളസിച്ചെടി, അതുപോലെ നെല്ലി വൃക്ഷം, അതിനൊക്കെ വെള്ളം ഒഴിക്കുക. അതൊക്കെയാണ് സ്കന്ദപുരാണം പറയണത്. ഗോക്കളെയും ബ്രാഹ്മണരെയും ഒക്കെ പൂജിക്കുക, വൈഷ്ണവരെ പ്രണമിക്കുക, അവരെ ധ്യാനിക്കുക. അങ്ങനെ പൂർവ്വ പാപങ്ങളുടെയൊക്കെ ശക്തി കുറയ്ക്കാൻ അത് സഹായകമാണ്. ഇനി എന്താ 11ാമത്തെ പറയണേ? ഭക്തരല്ലാത്തവരുടെ കൂട്ടായ്മ ഉപേക്ഷിക്കുന്നു. ഭക്തരല്ലാത്തവരുടെ ബന്ധം ഉപേക്ഷിക്കുവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉത്തരവുണ്ട്. അർത്ഥമാക്കുന്നത് എന്താ? നിരീശ്വരവാദികള്, ദൈവ ആരാധകര്, മായാവാദികള്, അവരൊക്കെയാണ് ഭക്തരല്ലാത്തവർ എന്നുള്ള നിർവചനത്തിൽ വരുന്നത്. ഇരുമ്പിന്റെയോ തീയുടെയോ കൂട്ടിൽ സ്വീകരിക്കുക എന്നാൽ ഭക്തരല്ല. ഭക്തരല്ലാത്തവരുടെ കൂട്ടുകെട്ടിനേക്കാൾ പാമ്പിനെയോ കടുവയെയോ ആലിംഗനം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. ഭക്തിശൂന്യരുടെ സംസർഗം ഉപേക്ഷിക്കുക. വൈഷ്ണവന്റെ പൊതുവെയുള്ള പെരുമാറ്റ രീതി എന്തായിരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭുവിനോട് അദ്ദേഹത്തിന്റെ ഒരു ഗൃഹസ്ഥ ശിഷ്യൻ ചോദിച്ചു ഒരിക്കല്. അപ്പൊ ഭക്തിശൂന്യരുടെ സംസർഗം ഒഴിവാക്കണം എന്നാണ് മഹാപ്രഭു മറുപടി പറഞ്ഞത്. തുടർന്ന് പറഞ്ഞത്, ഭക്തിശൂന്യരില് 2 തരക്കാരുണ്ട്. കൃഷ്ണന്റെ സർവേശ്വരത്വത്തെ എതിർക്കുന്നവരാണ് ഒരു വിഭാഗം, മറ്റേ വിഭാഗോ തികഞ്ഞ ഭൗതികവാദികളും. ഒരു തരത്തിൽ പറഞ്ഞാല് ഭൗതിക സുഖാന്വേഷികളും കൃഷ്ണന്റെ സർവേശ്വരത്വത്തെ ചോദ്യം ചെയ്യുന്നവരും ആ വൈഷ്ണവരാണ്. അവര് വൈഷ്ണവര് അല്ല. അതുകൊണ്ട് ഈ 2 കൂട്ടരുടെയും സംസർഗം ഉപേക്ഷിക്കണം എന്നാണ്. യോഗ്യതയില്ലാത്ത ശിഷ്യന്മാരെ സ്വീകരിക്കുന്നില്ല. ഭഗവത്ഗീത. നാരദമുനി യോഗ്യതയില്ലാത്ത ശിഷ്യന്മാരെ സ്വീകരിക്കരുതെന്ന് പറഞ്ഞു. രൂപഗോസ്വാമി തന്നെ ഇത് ചെയ്തതിനാൽ പ്രവർത്തനങ്ങൾ നിരോധിച്ചിട്ടില്ല. അഭിമാനവും അന്തസ്സും ഒഴിവാക്കുക. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പുസ്തകങ്ങൾ അച്ചടിക്കുന്ന സൂത്രവാക്യം പിന്തുടരുക. ഒരാൾക്ക് അനേകം ശിഷ്യന്മാരുണ്ടാവാം. പക്ഷെ ഏതെങ്കിലും പ്രവൃത്തിയുടെയോ സൗജന്യത്തിന്റെയോ പേരില് അവരിൽ ആരോടും കടപ്പാടുണ്ടാവാൻ പാടില്ല എന്നാണ്. പുതിയ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതില് വലിയ ഉത്സാഹമൊന്നും കാണിക്കേണ്ടതില്ല. ഭക്തിയുത സേവനത്തിന്റെ മാർഗത്തില് പുരോഗതിയിലേക്ക് നയിക്കാൻ ഉതകുന്നതിൽ കവിഞ്ഞ് ഗ്രന്ഥങ്ങളൊന്നും വായിക്കേണ്ടതില്ല എന്നൊക്കെയാണ്.
അപ്പൊ പ്രായോഗികമായിട്ട് പറയുകയാണെങ്കിൽ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം മനസ്സിലാക്കാന് ശ്രീമദ് ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങള്, ഭക്തി രസാമൃത സിന്ധു ഇത്രയൊക്കെ വായിച്ചാൽ തന്നെ ധാരാളം മതി എന്നാണ്. ഇപ്പൊ യുധിഷ്ഠിര മഹാരാജാവുമായിട്ട് സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ളവരുടെ ചർച്ചയില് നാരദ മുനി സന്യാസികളെ സംബന്ധിക്കുന്ന ചട്ടങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട് ഭാഗവതത്തില്. സന്യാസം സ്വീകരിച്ച ആള് അയോഗ്യരെ ശിഷ്യന്മാരായി സ്വീകരിക്കരുത് എന്നാണ്. യഥാർത്ഥത്തില് കൃഷ്ണാവബോധം അന്വേഷിച്ചെത്തിയവനാണോ ശിഷ്യത്വം തേടി വന്നിരിക്കുന്നത് എന്ന് സന്യാസി അയാളെ പരീക്ഷിച്ചറിയണം. ഒരു ഗുരു ശിഷ്യനെയും പരീക്ഷിച്ചറിയണം, ശിഷ്യന് ഗുരുവിനെയും പരീക്ഷിച്ചറിഞ്ഞിട്ട് ശിഷ്യത്വം സ്വീകരിക്കാം. അപ്പൊ കൃഷ്ണാവബോധമല്ല അയാളുടെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ അയാളെ സ്വീകരിക്കേണ്ടതില്ല. യഥാർത്ഥ ആത്മീയ ഗുരുക്കളെല്ലാം എല്ലായിടത്തും കൃഷ്ണാവബോധത്തെ കുറിച്ച് സംസാരിക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. ചൈതന്യ മഹാപ്രഭുവിന്റെ പാരമ്പര്യത്തില് സന്യാസിമാർക്ക് പോലും കൃഷ്ണാവബോധത്തെ കുറിച്ചിട്ട് എവിടെയും സംസാരിക്കാനുള്ള അധികാരമുണ്ട് എന്നാണ്. സാധാരണയിൽ നേരായ മുന്നേറ്റം. അപ്പൊ സാധാരണ നമ്മൾ പെരുമാറ്റത്തില് ഋജു ബുദ്ധിയും ലാഭഛേദങ്ങളിൽ സമഭാവനയും ഉണ്ടാവണം. സാധാരണ ഇടപാടുകൾ സൂചിപ്പിക്കുന്നു സാമ്പത്തിക ഇടം, കാരണം സന്തുലിതാവസ്ഥ ആവശ്യമാണ്. ശക്തമായ വികാരങ്ങൾ കൃഷ്ണനെ അനുസ്മരിക്കാൻ ചെറിയ ഇടം നൽകുന്നു. ഋജുബുദ്ധി എന്ന് പറഞ്ഞാല് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരിക്കണം. നമ്മൾ വളച്ചു കെട്ടിയിട്ട് സംസാരിക്കരുത്. നമ്മുടെ ബുദ്ധിയും അതുപോലെ തന്നെ ആവണം. ലാഭം ഉണ്ടായാലും നഷ്ടം ഉണ്ടായാലും ജയം പരാജയം ഇതിലൊക്കെ സമഭാവം ഉണ്ടായിരിക്കണം. പത്മപുരാണത്തിൽ എന്താ പറയണേ? കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതികമായ ലാഭഛേദങ്ങളാൽ ആകുലപ്പെടരുത്. ഭൗതികമായ നഷ്ടമുണ്ടാകുന്നതിൽ വ്യാകുലപ്പെടാൻ പാടില്ല. ആ അവസരത്തിലും ഉള്ളിൽ കൃഷ്ണനെ കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ബദ്ധാത്മാക്കളെല്ലാം ഭൗതിക പ്രവർത്തനങ്ങളെ കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഇവയിൽ നിന്നും മോചനം നേടി ചിന്ത മുഴുവനും കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചുവിടണമെന്നാണ് ഇതിന്റെ സാരം. നേരത്തെ വിശദീകരിച്ചതുപോലെ കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. ദേവത ആരാധന. മറ്റ് ദേവന്മാരെ അവഗണിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ഉറുമ്പിനെ പോലും ദ്രോഹിക്കരുത്. കൃഷ്ണൻ ഹരി ആരാധനാർഹനാണ്. എല്ലാ ദേവന്മാരും ആരാധനാർഹൻ തന്നെയാണ് എന്നാണ്. ദേവന്മാരെ ഒരിക്കലും നിന്ദിക്കരുത്. ഒരാൾ ദേവന്മാരുടെ ആരാധകനല്ല എങ്കിലും ദേവന്മാരെ നിന്ദിക്കാൻ അവകാശമില്ല. ഒരു വൈഷ്ണവൻ ഒരിക്കലും ശിവന്റെയോ ബ്രഹ്മാവിന്റെയോ ഭക്തനാവില്ല. എങ്കിലും ഇത്തരം ഉന്നതരായ ദേവന്മാരെ മാനിക്കാൻ അയാൾ ധർമ്മബദ്ധനാണ്. വൈഷ്ണവ ദർശനം അനുസരിച്ച് ഒരു എറുമ്പ് പോലും മാനിക്കപ്പെടേണ്ടതാണ്. അപ്പൊ പിന്നെ ശിവന്റെയും ബ്രഹ്മാവിന്റെയും കാര്യം പറയാനുണ്ടോ? ഇപ്പൊ കൃഷ്ണൻ അഥവാ ഹരി എല്ലാ ദേവന്മാരുടെയും അധിപൻ ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സദാ ആരാധ്യനാണ് എന്ന് വെച്ച് ദേവന്മാരെ ബഹുമാനിക്കരുത് എന്ന് ഇതിനർത്ഥമില്ല. അപ്പൊ ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കരുത്. നോട്ട് ഗിവിംഗ് പെയിൻ ടു എനി ലിവിങ് എൻറ്റൈറ്റി. അപ്പൊ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്, ജീവചൈതന്യങ്ങളില് ഒന്നിനും ഒരു തരത്തിലും വിഷമമുണ്ടാക്കാതെ സ്നേഹമുള്ള പിതാവ് സന്താനങ്ങളോടെന്ന പോലെ പെരുമാറുന്ന ശുദ്ധഹൃദയനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായി തീരും. അല്ലെ? എല്ലാ ജീവികളോടും കാരുണ്യം ഉണ്ടാവണം. അതാണ് നമുക്ക് വേണ്ട ഒരു ക്വാളിറ്റി. അറവുശാലകളെ ഒരിക്കലും പിന്തുണയ്ക്കില്ല. അടുത്തത് അധ്യായം 8 ഒഴിവാക്കേണ്ട അപരാധങ്ങൾ ഏതൊക്കെയാണ്? സാരാംശം. സാധന കുറ്റമാണ്. കൃഷ്ണനെ മനസ്സിൽ ഉറപ്പിക്കുക. കൃഷ്ണന്റെ പ്രാധാന്യം കുറച്ചുകൊണ്ട് മനസ്സിനെ അകറ്റുന്നു. സേവനം അപരാധം. എന്താണ് അപരാധം? നാമാപരാധം. അതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ? ദൈവാരാധനയെ മനഃപൂർവ്വം അവഗണിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. അനുബന്ധ വേദ സാഹിത്യം കുറ്റം. ഈ 8ാം അധ്യായത്തിലെ ആദ്യ പാരഗ്രാഫ് ആരാ വായിക്കുക? ഞാൻ വായിക്കട്ടെ മാതാജി? വായിക്കൂ. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളുണ്ട്.
1. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. 2. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. 3. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. 4. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 5. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. വേദശാസ്ത്രമനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസങ്ങളും ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസങ്ങളും ശൂദ്രർക്ക് 30 ദിവസങ്ങളും ആകുന്നു. ഒരു കൈകൊണ്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. നാലമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വയ്ക്കാൻ, കുറഞ്ഞത് പ്രതിദിനം 3 തവണ. 8. വിഗ്രഹത്തിനു മുമ്പിൽ കാല് വെക്കരുത്. 9. ഒരു കൈകൊണ്ട് കാലിന്റെ നെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിനു മുമ്പിൽ ഇരിക്കരുത്. 10. കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. 11. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. 12. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. 13. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. 14. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. 15. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. 16. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. 17. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. 18. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. 19. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. 20. കമ്പിളിപ്പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. 21. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യരുത്. 22. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. 23. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖവായു ബഹിർഗമിപ്പിക്കരുത്. 24. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇതു ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്തു വേണം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഐന്ദ്രിക സംതൃപ്തത്തിനു വേണ്ടി വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. 25. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്. 26. ഋഗ്വേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. 27. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. 28. വിഗ്രഹത്തിന് പുറംതിരിഞ്ഞിരിക്കരുത്. 29. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. 30. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതിവചനങ്ങൾ പറയണം. 31. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. 32. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർദ്ധദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. 32. അരുതുകളുടെ പട്ടികയാണിത്. ഇതിനു പുറമെ മറ്റു ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളും വരാഹപുരാണത്തിൽ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ താങ്ക് യു മാതാജി. അപ്പോ ഇത് പറഞ്ഞത് നമ്മൾ ഇത് ഒരു തവണ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ് എല്ലാം അല്ലെ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തില് ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇനി വീണ്ടും പറയുന്നുണ്ട് പാടില്ലാത്ത കർമ്മങ്ങൾ വരാഹ പുരാണത്തിൽ പറയുന്നുണ്ട്. ഇത് ആരാ വായിക്കുക? ഹരേ കൃഷ്ണ മാതാജി. വായിക്കൂ. 32 അരുതുകളുടെ പട്ടികയാണിത്. ഇതിനു പുറമെ മറ്റു ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളും വരാഹപുരാണത്തിൽ പറയുന്നുണ്ട്. 1. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. 2. വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. 3. എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. 4. നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണെ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. 5. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. 6. ആരാധന സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. 7. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. 8. നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. 9. നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്.
10. ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 11. തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്. 12. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. 13. മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ളതായ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 14. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. 15. അമ്പലത്തിൽ ഒരാൾ അധോമുഖ വായു ബഹിർഗമിക്കരുത്. 16. ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്. 17. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. 18. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. 19. കഞ്ചാവ്, മരിജുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. 20. കറുപ്പ് തുടങ്ങിയ മാദകദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. 21. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ ചെയ്യരുത്. 22. ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. 23. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. 24. ഈ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. 25. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. 26. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. 27. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. 28. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. 29. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. മതിയോ? താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇതൊക്കെ നമുക്ക് ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നത്, അത് പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ. അപ്പൊ അമ്പലത്തില് പോകുമ്പോൾ എന്തൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇപ്പൊ വൈഷ്ണവനല്ലാത്ത ഒരാള് പാചകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കാൻ പാടില്ല എന്നാണ്. അതുപോലെ ഭക്തി ഇല്ലാത്തവരുടെ മുമ്പിൽ വെച്ചിട്ട് ആരാധന നടത്തരുത്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് എന്നാണ്. ഭഗവാന് സമർപ്പിച്ച പൂക്കൾ ചവിട്ടുക, അവയെ കവച്ച് വെച്ച് നടക്കുക, അതൊന്നും പാടില്ല. അപ്പൊ ഭഗവാന്റെ ദൈവത്തിനെ വിളിച്ച് ആണയിടും ചിലവര്, അങ്ങനെയൊന്നും ചെയ്യരുത് എന്നാണ്. അപ്പൊ പലതരം അപരാധങ്ങളാണ് ഇതൊക്കെ. ഭക്തിയുത സേവനത്തിന് വിഘാതമായി തീരും. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഭഗവാന് പൂർണ്ണമായിട്ട് കീഴടങ്ങുന്നവനെ, ആ ജീവിതം മുഴുവൻ പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചവനാണെങ്കിലും ഭഗവാൻ പൂർണ്ണമായിട്ടും സംരക്ഷിക്കും. ഭഗവാന് ശരണാഗതി ചെയ്യണം. അതുപോലെ തെറ്റുകുറ്റങ്ങള്, ഇതുമാതിരിയുള്ള അപരാധങ്ങള് ഒക്കെ നമ്മൾ ഒഴിവാക്കണം എന്നാണ്. തിരുനാമജപത്തിനെതിരെയുള്ള അപരാധങ്ങള് ഇനി പറയുന്നതാണ് എന്ന് 93-ാമത്തെ പേജില് ഒന്ന് വായിക്കൂ. ആര് വായിക്കുക? ഹരേകൃഷ്ണ മാതാജി വായിക്കട്ടെ. വായിക്കൂ. തിരുനാമ ജപത്തിനെതിരെയുള്ള അപരാധങ്ങൾ ഇനി പറയുന്നു. 1. ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കൽ. 2. ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതുക. ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെ എന്ന് നാസ്തികർ കരുതുന്നു. അതിനാൽ കാളി കാളി എന്നോ ദുർഗ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണെന്ന വിശ്വാസം ഏറ്റവും വലിയ അപരാധമാണ്. 3. ആത്മീയ ഗുരുവിന്റെ ശാസനകളെ അനുസരിക്കാതിരിക്കൽ. 4. വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെയോ ദുഷിക്കുക. 5. ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ സാങ്കല്പികമെന്ന് കരുതുക. 6. ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക. 7. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുവെന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം തത്പരിഹാരാർത്ഥം ഹരേ കൃഷ്ണ എന്ന് ജപിച്ചാൽ മതി എന്ന് ധരിക്കുക. ഇത്തരം അപകടം പിടിച്ച മനോഭാവം അങ്ങേയറ്റം അപരാധമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. 8. സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുക. 9. അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. തിരുനാമത്തിൽ ആർക്കും പങ്കുചേരാം. എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവാതിശയിയായ ശക്തി വിശേഷത്തെക്കുറിച്ച് ആരെയും ബോധവാന്മാരാക്കാൻ ശ്രമിക്കരുത്. മഹാപാപികൾ ആ സർവാതിശയിയായ മാഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയില്ല.
അതുകൊണ്ട് അക്കാര്യങ്ങൾ ഒന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. 10 ഇക്കാര്യത്തെക്കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതിരിക്കുകയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുക. വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ തന്നെ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരും. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇപ്പൊ ഒരു വൈഷ്ണവൻ ചെയ്യാൻ പാടില്ലാത്ത അപരാധങ്ങളെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തില് പറഞ്ഞിട്ടുള്ളത്, 8ാം അധ്യായത്തില്. അപ്പൊ ഇന്ന് എടുത്ത ഈ 3 അധ്യായങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ള അധ്യായങ്ങളായതുകൊണ്ടാണ് 3 എണ്ണം നമ്മൾ ഒരുമിച്ച് എടുത്തത്. അപ്പോ ഇതൊന്നും കൂടെ എല്ലാരും വായിക്കണം. അപ്പൊ ഇതിൽ നിന്ന് വേറെ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല ഇവിടെ. അധ്യായം 6 ഭക്തിയുത സേവനത്തിലെ വഴികള്. ശ്രീല രൂപ ഗോസ്വാമി ഭക്തി സേവനത്തിലെ 64 ഇനങ്ങൾ പട്ടികപ്പെടുത്തുന്നു. അധ്യായം 7 ഭക്തി സേവനത്തിന്റെ ആദ്യ 18 ഇനങ്ങൾ ഇതാ. 10 പ്രവൃത്തികളും ചെയ്യേണ്ടവ ആദ്യത്തേതും 8 നിവൃത്തികൾ ചെയ്യരുതാത്തത് കൂടുതൽ വിശദീകരിച്ചു. അധ്യായം 8 ഒഴിവാക്കാനുള്ള വാഗ്ദാനങ്ങള്. ഇവിടെ ഭക്തി സേവനത്തിന്റെ 19ാം ഇനം വിവിധ അപരാധങ്ങള് ശ്രദ്ധാപൂർവം ഒഴിവാക്കുന്നു. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുകയോ ക്ഷേത്രത്തിലെ ദൈവത്തെ ആരാധിക്കുകയോ ചെയ്യുക എന്നതാണ് വിവരിച്ചത്. 32 അപരാധങ്ങൾ അനുബന്ധ വേദഗ്രന്ഥങ്ങളിൽ നിന്നും മറ്റുള്ളവയിൽ നിന്നും പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. വരാഹപുരാണത്തിൽ നിന്ന് പ്രത്യേകമായി പട്ടികപ്പെടുത്തിയിരിക്കുന്നു. പത്മപുരാണത്തിൽ കാണുന്ന വിശുദ്ധ നാമത്തിനെതിരെയുള്ള 10 അപരാധങ്ങൾ ഇവിടെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ? മനസ്സിലാവാത്തത് ചോദിക്കാനുണ്ടോ? ഇല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സംശയമൊന്നുമില്ല. ഹരേ കൃഷ്ണ. വായിച്ചാ മതിയല്ലോ. അതന്നെ, സിമ്പിൾ ആണ്. 3 അധ്യായം ഒന്നും കൂടെ വായിക്കണം. ബുക്ക് ഇല്ലാത്ത പുതിയ പേര് ബുക്ക് വാങ്ങിക്കണം കേട്ടോ. പുതിയ പേര് ചേർന്നിട്ടുണ്ട് നമ്മുടെ ക്ലാസ്സില്. ലെവൽ 2 കഴിഞ്ഞ് വന്നവര് കുറച്ച് പേരുണ്ട്. ഇനിയിപ്പോ നമ്മളുടെ ഉണ്ടല്ലോ, ഇപ്പൊ നമ്മളുടെ ഇനി അധികം 4-5 ക്ലാസ് കൊണ്ട് നമ്മുടെ ക്ലാസ് തീരും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഭക്തിശാസ്ത്രിക്ക് ചേരാനുള്ള ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്ത് ചേരണം. ഇപ്പൊ ജാനുവരി ലാസ്റ്റില് ഭക്തിശാസ്ത്രി തുടങ്ങും. അപ്പോ നിങ്ങളൊക്കെ ചേരണം അതില്. അപ്പോ അതിന് വേണ്ടിയിട്ടുള്ള ഫോം എന്താണെങ്കിൽ അതൊക്കെ തരാം, അതിൽ ചേരാം. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത ബാച്ചിൽ ചേർന്നാലും മതിയോ മാതാജി? എന്ത് പറ്റി? ഇപ്പൊ പറ്റണില്ലേ വീട്ടില്? പറ്റണില്ല മാതാജി. കിസ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ കിസ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. സമയം കിട്ടിയിട്ടില്ല. ഇനിയിപ്പൊ ചെയ്യണം. ഞാൻ ഈശോപനിഷത്ത് പകുതി വരെ ചെയ്തു, 11 വരെ ചെയ്തു മാതാജി. പറ്റിയില്ല പിന്നെ. അതെയോ? ആ, ഇനിയിപ്പോ അടുത്തത് തുടങ്ങാൻ താമസം ഉണ്ടാവില്ലേ? ലെവൽ 3 ഒരു ലെവൽ 3 കഴിയാൻ കുറച്ചും കൂടെ സമയം, 2 ആഴ്ചയും കൂടി കൂടുതൽ എടുക്കും അടുത്തൊരു ലെവൽ 3 തീരാൻ. അത് കഴിഞ്ഞാൽ അവരെയും ഇപ്പോഴത്തെ ഈ ഭക്തിശാസ്ത്രയിൽ തന്നെയാണ് കേറാൻ പറ്റുക അവർക്കും. അങ്ങനെ പറ്റുള്ളൂ. അല്ലാണ്ട് എപ്പോഴും ഭക്തിശാസ്ത്രി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വിഷമല്ലേ? ബാച്ചുകൾ കുറെ ആവില്ലേ അപ്പോ? അതെ മാതാജി. അതുകൊണ്ടാ. അപ്പൊ മാതാജിക്ക് പറ്റുകയാണെങ്കിൽ ക്യൂസ് എളുപ്പമുള്ളതല്ലേ ക്യൂസുകളൊക്കെ? എന്നാലും ഒന്ന് വായിക്കണം. ഈശോപനിഷത്തൊക്കെ നല്ലപോലെ ഒന്ന് വായിച്ചിട്ടാണ് എടുക്കുന്നത്. ചെയ്തില്ല. ഞാൻ ഈശോപനിഷത്ത് ചെയ്തു, പക്ഷെ ഭക്തിരസാമരസം ചെയ്തിട്ടില്ല. ഒന്ന് ചെയ്തിട്ട് ജാനുവരി അവസാനം, അല്ലെങ്കിൽ അത് കുറച്ച് ഒരാഴ്ചയും കൂടിയൊക്കെ വേണമെങ്കിൽ നീട്ടാം ക്ലാസ് തുടങ്ങാൻ. അത്രേ പറ്റുള്ളൂ. അല്ലാണ്ട് മറ്റവര് നിക്കുന്നുണ്ടേ, ചേരാനുള്ളവര് നിക്കുന്നുണ്ട്. അതുകൊണ്ട് പറ്റുവാണെങ്കിൽ ചെയ്യൂ. അല്ലെങ്കിൽ പിന്നെ വൈകില്ലേ, പിന്നെ ഒരുപാട് വൈകില്ലേ ഭക്തിശാസ്ത്രി വേറെ ബാച്ച് ഇടാൻ. മാതാജി മായാപ്പൂര് പോയി മാതാജി. പിന്നെ വന്നു കഴിഞ്ഞ് തീരെ സുഖമില്ലാണ്ടൊക്കെ ആയി. അങ്ങനെ കുറെ ക്ലാസ് എനിക്ക് കിസ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല മാതാജി. അതെയോ? ആ, അത് കുഴപ്പമില്ല, പിന്നീട് ചെയ്യാമോ. ഭക്തിശാസ്ത്രി പഠിക്കാൻ തുടങ്ങിയ പിന്നെ അതില് പഠിക്കാനുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ സെക്കൻഡ് ലെവൽ നടക്കുന്ന അതിന്റെ വരുമ്പം ചെയ്തൂടെ? അതിന്റെ 3rd ലെവൽ വരുമ്പം അത്
സമയം എടുക്കുവോ? സമയം എടുക്കാൻ വേറെ ഒരു ബാച്ച് ഇപ്പൊ 7 മണിയുടെ ലെവൽ 3 ഉണ്ട്. ആ ബാച്ച് കഴിയാൻ ഒരു 1.5 ആഴ്ചയും കൂടി ഇത് കഴിഞ്ഞിട്ട് 1.5 ആഴ്ചയും കൂടെ കഴിയുമ്പോൾ അത് കഴിയും. അങ്ങനെയാണ്, അത്രേ ഉള്ളൂ സമയം. അല്ല, നമ്മളിപ്പോ സെക്കൻഡ് ലെവൽ ഉണ്ടല്ലോ, സെക്കൻഡ് ലെവൽ നടക്കുന്നില്ല, അത് തീരുമ്പം തേർഡ് ലെവൽ തുടങ്ങത്തില്ലേ? ലെവൽ 2 ഇപ്പൊ കഴിയാൻ അപ്പൊ ലെവൽ 3 അല്ലേ വരിക മാതാജി? ലെവൽ 3 ഒന്നും കൂടി ഇരുന്നുകൊണ്ട് മാതാജി അതെ, ഒന്നുകൂടി ഇരുന്നിട്ട് ചെയ്താ പോരെന്ന് ചോദിച്ചതാ. അങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ മാതാജി. എന്തായാലും നിങ്ങൾ വിട്ടു പോവരുത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ്. നിങ്ങൾക്ക് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളൂ, കുഴപ്പമില്ല കേട്ടോ. മാതാജി. ശരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്നത്തെ ചാപ്റ്റേഴ്സ് 3 വളരെ സിമ്പിൾ അല്ലായിരുന്നു?